അമീന്താ കയാക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടാണ്. നമ്മള് സ്പീഡ് ബോട്ടിൽ പോകാൻ പോണു. അപ്പൊ ഇത് വെക്കുക, ഫിഷിങ്ങിന് വേണ്ടി റെഡി ആയിട്ട്. ഒമാനിലെ ലേലം വിളി എങ്ങനെയാന്നുള്ള കണ്ടിട്ട് വരാം. കറണ്ട് അടിച്ചെന്ന് തോന്നുന്നു. ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് നാളെ രാവിലെ പോകാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെലൈക്കണും കൂടി പ്രസ് ചെയ്യണേ. ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാനും ശ്രദ്ധിക്കണം. അമീൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും കയാക്കിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് ആയുധമൊക്കെ. അപ്പൊ അമീൻ ആദ്യമേ തന്നെ ഓടി പോയിട്ടുണ്ട്. കയാക്കിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അമീൻ കയാക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് സ്പീഡ് ബോട്ടിൽ പോകാൻ പോണു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത്രയും നേരമുണ്ട്. ഇതാണ് നമ്മളെ ബോട്ട്. സ്പീഡ് ബോട്ടിൽ നമ്മളിങ്ങനെ പോവാണ്. തിരിച്ച് യാത്രയായതാണ് കേട്ടോ. അപ്പൊ നമ്മളിനി ഫിഷിങ്ങിനായിട്ടാണ് പോകുന്നത്. ഇനി കുറച്ച് സമയം ഫിഷിംഗ് ആണ്. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മളിതാ ബോട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇത് വെക്കുക, ഫിഷിങ്ങിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ ഹാർബറിലേക്ക് പോവാണ്. അപ്പൊ ഫിഷിംഗ് ഒന്നും സാധാരണ ചെയ്യുന്ന കണക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം സാധാരണ ഇവര് കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള സീല് പോയിട്ടാണ് ഫിഷിംഗ്. അപ്പൊ ഇന്നെന്ന് വെച്ചാൽ ഈ വെതർ ഭയങ്കര വിൻഡ് ആയത് കാരണം പറഞ്ഞു അത്രയ്ക്കും ദൂരം പോകാൻ പറ്റില്ല. അതാണ് 4 മണിക്ക് ശേഷം നല്ലോണം കൂടും. അതായത് വേവ്സിന്റെ ഇത് നല്ലോണം കൂടും. അപ്പൊ നമുക്ക് ഇവിടെ കുറെ നേരം സ്റ്റേ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫിഷിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളിത് തിരിച്ച് ഹാർബറിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ആയുധവിന് ഫിഷ് ചെയ്തിട്ട് മതിയായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതിലേ ഉള്ളൂ. അപ്പൊ ആയുധവിന് മതിയായില്ല. അപ്പൊ അതിന്റെ ഒരു കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ എന്തായാലും അത് കൊടുത്തിട്ട് ഇരുത്തിയിരിക്കുകയാണ് ആയുധവിന്. ഓക്കെ.
കാറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മള് പോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് പോട്ട്. അതായത് അവിടെ ലേലം വിളിക്കുന്ന കുറച്ച് സ്ഥലമുണ്ട്. അവിടെ പോയി നമുക്ക് ഫിഷൊക്കെ നോക്കിയിട്ട് വരാം. ലേലം വിളിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഒമാനിലെ ലേലം വിളി എങ്ങനെയാന്നുള്ള കണ്ടിട്ട് വരാം. അപ്പൊ നമ്മൾ മെയിൻ ബോട്ടിൽ നിന്ന് നമ്മളൊരു ചെറിയ ബോട്ടില് ഇവിടെ കൊണ്ട് ഇറക്കി. നമ്മൾ അങ്ങോട്ട് പോയതുപോലെ തന്നെ നമ്മൾ ചെറിയ ബോട്ടില് ആദ്യം വലിയ ബോട്ടിലേക്ക് കൊണ്ടു. അതുപോലെ തന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് എന്തായാലും ഒരു ദിവസം സൂപ്പർ ആയിരുന്നു. ഒരുപാട് ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ, നല്ല രസമായിരുന്നു. പക്ഷെ ഇന്ന് പൊതുവെ ആളുകൾ കുറവായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു. നമുക്ക് ഫാമിലി ആയിട്ടും അതുപോലെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം സൂപ്പർ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയതാണ് അല്ലേ. പുതിയ അവിടെ ലേലം വിളി തകൃതിയായിട്ട് നടക്കുക. ലേലം വിളിയും കൂടെ കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ 2 പാർട്ടായിട്ടായിരിക്കും വരുന്നത്. ഇതാണ് ലേലം വിളി സ്ഥലം. ഇപ്പൊ ദിബ്ബ പോട്ടിൽ മീൻ പിടിച്ചോണ്ട് വന്നിട്ട് ഇവിടെയാണ് ലേലം വിളിക്കുന്നത്. എല്ലാം കൂട്ടമായിട്ടിട്ടാണ് ഇവിടെ അവര് ലേലം വിളിക്കുന്നുണ്ട്. പല സെക്ഷനിലായിട്ട് പല പല മീനുകളുണ്ട് ഇവിടെ. നമുക്ക് കാണാം, എല്ലാരും അവര് അടുക്കി പെറുക്കുകയാണ്. ഇതാണ് ഒമാനിലെ ദിബ്ബയിലെ ചാകര. ഓരോ ബോക്സുകളായിട്ടിട്ടാണ് അവര് ലേലം വിളിച്ചു കൊടുക്കുന്നത്. വലിയ മീനുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ വലിയ മീനുകളാണ് കേട്ടോ. ഇതൊക്കെ ശേരിയുടെ വലിയ മീനുകളാണ്. ഓരോ മീനുകൾ സെക്ഷൻ ആയിട്ടിട്ടാണ് അവര് കൊടുക്കുന്നത് കേട്ടോ. ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു നമ്മളെ കടൽ പക്ഷി കരണ്ട് അടിച്ചാന്ന് തോന്നുന്നു, വീണു. ഇതിനെ നമ്മൾ രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കറണ്ട് തട്ടിയാണ്ട് വീഴാണെന്ന് തോന്നുന്നു. മീൻ കൊടുത്തപ്പം തിന്നിട്ടുണ്ട്. ഇതിന് പേടി. എടുത്ത് ഇടാൻ പോവാ. അത് ഇട്ടോടോ. ഇത് ചെറിയ വിഷ എടുത്തിട്ടോടും. അപ്പൊ നമ്മള് മുസണ്ടത്തിൽ നിന്ന് വിട്ട് നേരെ നമ്മള് കോർഫക്കാനില് ഒമാന്റെ തന്നെ മദയെന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ എത്തി. അവിടെ നമ്മൾ രാത്രി ക്യാമ്പ് ചെയ്യാനുള്ള സെറ്റപ്പിലാണ്. നമ്മൾ നേരെ ദുബായിലോട്ട് വിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് ഗ്രില്ലൊക്കെ ചെയ്തിട്ട് നാളെ രാവിലെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഈ ഗ്രില്ലിനുള്ള സെറ്റപ്പ് നമ്മൾ വഴിയിൽ നിന്ന് മീനൊക്കെ വാങ്ങിയായിരുന്നു, ഫ്രഷ് മീന്. പുതിയ ഗ്രില്ല് സെറ്റപ്പ് ചെയ്യാണ് അളിയെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്തിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്ത് നാളെ രാവിലെ പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ ദേ നമ്മളെ ടെന്റ് അവിടെ ഉണ്ട്. ഹൗസ് മീനൊക്കെ വൃത്തിയാക്കുവാണ്. അപ്പൊ നമ്മള് ഗ്രില്ല് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫിഷൊക്കെ നമ്മള് മസാലയൊക്കെ തേച്ച് ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമ്മള് 2 എണ്ണം കൂടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പം ഫുഡൊക്കെ കഴിക്കണം.
അപ്പൊ ഇതേ നമ്മള് ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇപ്പൊ ഐദുവും അഹിസും അളിയനൊക്കെ ചേർന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതേ സീബ്രീമാണ് ഇന്ന് പൊള്ളിച്ച് കഴിക്കുന്നത്. അതിന്റെ കൂടെ കുബൂസും മയണൈസൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ അൽസാദ പിക്നിക് പോയിന്റ് എന്ന് പറഞ്ഞ സ്പോട്ടാണ് ഇത് കേട്ടോ. അപ്പൊ നമ്മൾ മുമ്പൊരു തവണ ഇവിടുത്തെ വ്ലോഗ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളിവിടെ ക്യാമ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് നമ്മളെ UAE തന്നെ മദ എന്ന് പറഞ്ഞൊരു ഒമാന്റെ സ്ഥലമുണ്ട്. അതിനുള്ളിലാണ് അൽസാദ പിക്നിക് പോയിന്റ്. ഇപ്പൊ ഒരു ചെറിയ ഡാമുകളൊക്കെ ഉണ്ട്. ഇപ്പൊ രാത്രിയാണ് നമുക്ക് കാണാൻ പറ്റത്തില്ല. നാളെ രാവിലെ എന്തായാലും നമ്മള് പുലർച്ചെ ഇതൊക്കെ ഇവിടുത്തെ വിഷ്വൽസ് ഒക്കെ ഒന്നും കൂടെ നല്ലോണം കാണിക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മളെ ഫോണൊക്കെ റോമിങ്ങിലാണ്. ഒമാനിൽ നമ്മൾ എൻട്രി ചെയ്ത് എങ്ങനെയായിരിക്കും അതുപോലത്തെ അവസ്ഥയിൽ നമ്മുടെ ഫോണൊക്കെ ഇപ്പൊ ഒരുവിധ റേഞ്ചൊക്കെ കട്ടായ അവസ്ഥയിലാണുള്ളത്. എന്തായാലും ബാക്കി നാളെ രാവിലെ കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ ഇനി വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.